എല്ലാവർക്കും ഡീടെക് ആൻഡ് സിയാറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബോട്ടിലാട്ടാണ്, ഒരു കുപ്പിക്കുതിര. കുട്ടിക്കുതിരയല്ല കേട്ടോ, കുപ്പിക്കുതിര. ഈ കുതിര എങ്ങനെ കുപ്പിയിലാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇത് കുപ്പിയിൽ മാത്രമല്ല, ഏതൊരു സർഫസിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് നമുക്കിപ്പോൾ ക്യാൻവാസിൽ ചെയ്യാൻ പറ്റും, ഗ്ലാസ്സിലോ പിന്നെ പരന്ന നമ്മുടെ പ്ലേറ്റ്സിലോ പിന്നെ ടൈൽസിലോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. ഞാൻ ഇന്ന് കുപ്പിയിലാണ് ചെയ്യുന്നത്, സോ ബോട്ടിൽ വേണം. ട്വൈൻ, കട്ടിയുള്ള നൂല്, ഏതെങ്കിലും ആയാൽ മതി. ഇപ്പോൾ ചണം വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ജൂട്ടില്ലേ അത്, അല്ലെങ്കിൽ നമുക്ക് 3D ഔട്ട്ലൈനേഴ്സ് വേണമെങ്കിലും ട്വൈനിന് പകരമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ MCL വേണം, ഗ്ലൂ ഗൺ വേണം, പിന്നെ പേൾസോ സ്റ്റോൺസോ സീക്വൻസോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഫെവി ബോണ്ട് വേണം, ഫെവി ബോണ്ട് ഒരു ഗ്ലൂ ആണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പ് ഗ്ലൂ യൂസ് ചെയ്യാം. പിന്നെ ആക്രിലിക് പെയിൻറ്റ്സ് വേണം. ഇത്രയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, നമ്മൾ സാധാരണ ബോട്ടിലായിട്ടൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ബോട്ടിലിൽ ഒരു ബേസ് കോട്ട് കൊടുക്കണം, അത് കഴിഞ്ഞ് ഒരു കോട്ടും കൂടെ അപ്ലൈ ചെയ്യണം. ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് അക്രിലിക് പെയിൻസാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഞാൻ ഈ ഒരു ബോട്ടിലിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ഒരു സൈഡ് ബ്ലാക്കും മറ്റേ സൈഡ് വൈറ്റും ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരു ഇമാജിനറി ലൈനായിട്ട് ഒന്ന് മനസ്സിൽ സങ്കല്പിക്കുക, ഒരു ലൈൻ ഉണ്ട് എന്നുള്ളത്. നമ്മുടെ കുപ്പിയിൽ തന്നെ ഒരു പാർട്ടീഷൻ ഉണ്ടാവും, ആ ഒരു ലൈൻ സൂക്ഷിച്ച് പകുതി വൈറ്റും പകുതി ബ്ലാക്കും ആയിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻസ് കൊടുക്കാൻ പറ്റും, പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ബ്ലാക്കും വൈറ്റും ആണ്. അല്ലെങ്കിൽ ബ്ലാക്കിന് പകരം ബ്രൗണൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഞങ്ങൾ കുതിരയാണല്ലോ സെലക്ട് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ബ്ലാക്കും വൈറ്റും യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വലിയ പെർഫെക്ഷൻ ഒന്നും വേണമെന്നില്ല, കാരണം നമ്മളിതിൻ്റെ മുകളിലേക്ക് ഒരു കോട്ടും കൂടി യൂസ് ചെയ്യുന്നുണ്ടാവും. ഓ, രണ്ട് സൈഡും ഇപ്പോൾ ഞാൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ സൈഡ്സൊക്കെ പാർട്ടീഷൻ ചെയ്ത് വരുന്ന ഭാഗങ്ങളില്ല, അവിടെ വളരെ സൂക്ഷിച്ച് തന്നെ പെയിൻറ്റ് ചെയ്യണം. ഇതാണ് ട്വൈൻ, ഇത് ക്രാഫ്റ്റ് ഷോപ്പിലേക്ക് മേടിക്കാൻ കിട്ടും. എൻ്റെ ആ ഒരു ലൈനില്ലേ, നമ്മൾ ആ ഒരു പാർട്ടീഷൻ ചെയ്തില്ലേ പകുതി ബ്ലാക്കും പകുതി വൈറ്റും ആയിട്ട്, അവിടെ ഈ ഒരു ട്വൈൻ ഒട്ടിച്ചു കൊടുക്കും. ആ ഒരു ലൈൻ പോലെ തന്നെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഫെവി ബോണ്ട് യൂസ് ചെയ്തിട്ടാണ് ഒട്ടിക്കുന്നത്. നിങ്ങൾക്ക് ഫെവി ബോണ്ട് യൂസ് ചെയ്യണമെന്നില്ല, ഇഷ്ടമുള്ള ഏത് പെയിൻറ് വേണമെങ്കിലും യൂസ് ചെയ്യാം. പെയിൻ്റ് അല്ല ഗ്ലൂ, ഓക്കെ. ആ ലൈനിൽ തന്നെ ഒട്ടിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം, കളേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ആവരുത്. ബ്ലാക്ക് വൈറ്റിലോട്ടോ വൈറ്റ് ബ്ലാക്കിലോട്ടോ ആവാൻ പാടില്ല, ഓക്കെ. ആ ഒരു ലൈൻ ഒട്ടിച്ചു കൊടുക്കുക, അത് കഴിഞ്ഞ് ചെറിയ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. നൂലിനെ നമ്മൾ ചെറിയ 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 കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. കാണുന്നുണ്ടോ, ഇത്ര നീളമുള്ള കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുക, ശേഷം ഈ ഒരു ഷേപ്പിലേക്ക് മടക്കിയെടുക്കുക. കാണുന്നുണ്ടോ, വളരെ സിമ്പിളാണ്. ഒരുപാട് കഷ്ണങ്ങൾ, ആ ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഒരുപാടെണ്ണം കട്ട് ചെയ്ത് ഇട്ടേക്കുക. സോ നമുക്ക് പണി എളുപ്പമായിരിക്കും. വീട്ടിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്താലും മതിയാവും. ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് എടുക്കുക, ശേഷം ഈ ഒരു ഷേപ്പിൽ ഒട്ടിച്ചെടുക്കുക. ഇത് മാത്രമാണ് പണിയായിട്ടുള്ളത്. ഇതിൽ ഫെവി ബോണ്ടിന് പകരം ഫെവി കോൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, കാരണം ഇത് വൈറ്റ് ഗ്ലൂ ആണെന്നറിയാലോ. മറ്റേതൊരു അടയാളം വീണ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അറിയാൻ പറ്റും. ഒരു യെല്ലോ കളറാണ് ഫെവി ബോണ്ടിനുള്ളത്. ഓക്കെ, ഫെവി കോൾ തന്നെ ഒട്ടിക്കുക, എളുപ്പമാണ്. ജസ്റ്റ് ഒന്ന് മടക്കി മടക്കി എടുത്താൽ മതി. Thank you.
ലൈൻ ബൈ ലൈൻ ആയിട്ട് നമ്മൾ ഒട്ടിച്ചാൽ മതി. വളരെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇങ്ങനെ ആദ്യം ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അവിടെ അങ്ങ് വെച്ചാലും മതി. ആ ഒരു ട്വൈൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ടില്ലേ നമ്മൾ, ആ ഒരു കഷ്ണം നമ്മളിങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് വെച്ചു കൊടുത്താലും മതിയാവും. അതായിരിക്കും കൂടുതൽ എളുപ്പം തോന്നും. മടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, ആദ്യമേ മടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെ ചെയ്താൽ മതി. ആദ്യം ബോട്ടിലിൽ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പക്ഷെ നമുക്കൊരു ഐഡിയ വേണം എങ്ങനെ ആയിരിക്കണം നമ്മൾ ഒട്ടിക്കുന്നതെന്നൊരു ഐഡിയ വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒട്ടിക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീരും. ആദ്യം കട്ട് ചെയ്ത് വെക്കുന്നത് മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. അതും വീട്ടിലുള്ള എല്ലാവരും കൂടെ ഒക്കെ ഇരുന്നൊന്ന് കട്ട് ചെയ്ത് നോക്കൂ. പെട്ടെന്ന് പെട്ടെന്ന് ജോലിയും തീരും. ഒരു രസമുള്ള പണിയല്ലേ. ഔട്ട്പുട്ട് ആണെങ്കിൽ അതിലും ഭംഗിയായിരിക്കും. അപ്പൊ ഭയങ്കര സന്തോഷവും തോന്നും എല്ലാവർക്കും. ഓക്കെ, സോ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഒട്ടിച്ച് ഇത് ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു വൈറ്റ് സർഫസിലുള്ളതിൽ ഞാനൊരു എന്താണ് ബ്ലാക്ക് ആക്രിലിക് പെയിൻറ്റിങ്ങിനെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് വേണം എന്നില്ല. ഞാൻ ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ സി ഡി ഇല്ലേ, നമ്മുടെ സി ഡി കട്ട് ചെയ്ത് ഈ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് പേൾസൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പേൾസോ സ്റ്റോൺസോ ഒക്കെ യൂസ് ചെയ്യാം. ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഭംഗിയുണ്ടാവും. സോ ഞാൻ വൈറ്റിലേക്ക്, വൈറ്റ് ത്രെഡിലേക്ക് ബ്ലാക്ക് പെയിൻറ് അപ്ലൈ ചെയ്യാണ്. ഇന്ന് നിങ്ങൾക്ക് എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്കറിയില്ല വീഡിയോയിൽ. പക്ഷേ ബോട്ടിൽ നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്നുണ്ട്. എൻ്റെ മനസ്സിലുള്ളതുപോലെ തന്നെയാണ് ഇപ്പോൾ ബോട്ടിൽ വന്നിട്ടുള്ളത്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഇതാണ് ആ ബോട്ടിൽ. ഇനിയാണ് നമ്മുടെ മെയിൻ സംഗതി ഇതിലേക്ക് വരുന്നത്. എന്താണ് കുതിര? കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഗ്ലൂ ഗൺ കൊണ്ടാണ് ഈ ഒരു മോൾഡ് ചെയ്തെടുക്കുന്നത്. നമുക്കിപ്പോൾ ഒരു കുതിരയുടെ ഷേപ്പിലുള്ള ഒരു കളിപ്പാട്ടം കിട്ടിയിട്ടുണ്ട്. ആ ഒരു കുതിരയുടെ ആ ഒരു കളിപ്പാട്ടത്തിലേക്ക് എന്താണ് നമ്മൾ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്യണം. ഒരു രണ്ട് കോട്ട് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്കൊരു കട്ടിയുള്ള ഒരു മോൾഡ് കിട്ടും. മിനിമം രണ്ട് കോട്ടെങ്കിലും അപ്ലൈ ചെയ്യണം. എന്നിരുന്നാലാണ് പൊട്ടിപ്പോകാത്ത രീതിയിലുള്ള ഒരു മോൾഡ് നമുക്ക് കിട്ടൂ. അത് കഴിഞ്ഞ് നമുക്ക് എം സിയിലുണ്ടല്ലോ, എം സിയിൽ കേട്ടിട്ടുണ്ടോ നമ്മൾ മുന്നേ യൂസ് ചെയ്തിരുന്ന ശില്പകാർ കേട്ടിട്ടില്ലേ? ശില്പകാറിന് ഇപ്പോൾ പറയുന്നത് മോൾഡിറ്റ് എന്നാണ്, ഫെവിക്രിലിൻ്റെ മോൾഡിറ്റ്. അതായാലും മതി, ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ശില്പകാറല്ല, എന്താണ് എം സിയിലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതിൽ രണ്ട് പാക്കറ്റ്സ് ഉണ്ടാവും. അതിലൊന്ന് ബേസും ഒന്ന് ഹാർഡനറും ഉണ്ട്. അത് രണ്ടും കൂടി ഒരുപോലെ മിക്സ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു എം സിയിൽ പെർഫെക്റ്റായിട്ട് ഹാർഡായിട്ട് കിട്ടൂ. രണ്ടും ഈക്വൽ ക്വാണ്ടിറ്റിയിലായിരിക്കണം. ഇപ്പം നമുക്ക് ചെറിയൊരു പാക്കറ്റ് വാങ്ങുകയാണെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ഈക്വൽ ക്വാണ്ടിറ്റി തന്നെ കിട്ടും. നിങ്ങളുടെ മുഖത്തിടുന്ന ടാൽക്കം പൗഡർ ഇല്ലേ, അതിൻ്റെ ഹെൽപ്പോടുകൂടി യൂസ് മിക്സ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. നമ്മുടെ കയ്യിലൊന്നും അറിയാം സ്റ്റിക്ക് ചെയ്യാറില്ല. രണ്ടും കയ്യിൽ വെച്ച് നന്നായിട്ട് ഒരെണ്ണം ചെറിയൊരു ആഷ് കളറാണ്, ഒന്നും നല്ല വൈറ്റ് കളറായിരിക്കും. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വരുമ്പോഴേക്കും നല്ല വൈറ്റ് കളറിലായിരിക്കും അത് കിട്ടുക. ആ മോൾഡിൽ നിന്ന് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇളക്കി എടുക്കാവൂ കേട്ടോ. ഞാൻ ഇത് അതിന് മുന്നേ കുറച്ച് ഇളക്കി എടുത്തതുകൊണ്ടാണ് ഇത്തിരി ബുദ്ധിമുട്ടുള്ളത്. അങ്ങനെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇളക്കി എടുക്കുക. അപ്പോൾ ആ ഒരു ഷേപ്പും നഷ്ടപ്പെടില്ല കേട്ടോ. ആ മോൾഡിലേക്കും
ജസ്റ്റ് ഒന്ന് ആ ഒരു ടാൽക്കം പൗഡർ ഡസ്റ്റ് ചെയ്ത് കൊടുക്കണം, പെട്ടെന്ന് ഇളകി വരും. അത് ഇളക്കിയെടുക്കാം. ഏതെങ്കിലും സൈഡ് ഇളകി പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ കുതിര തന്നെ വേണം എന്നില്ല, ഇപ്പൊ നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണില്ല, അല്ലെങ്കിൽ എം സിയിൽ വാങ്ങാൻ പറ്റില്ല, എനിക്കിത് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ചിന്തിക്കണ്ട. ഇപ്പം നമ്മുടെ കയ്യിൽ കുഞ്ഞുങ്ങളുടെയൊക്കെ കളിപ്പാട്ടങ്ങൾ കിടപ്പുണ്ടാവും അല്ലേ, ആനിമൽസിൻ്റെയൊക്കെ ഷേപ്പിലുള്ള കളിപ്പാട്ടങ്ങൾ, അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യുക. അല്ലെങ്കിൽ അത് വാങ്ങാനും വലിയ വിലയൊന്നുമില്ല, രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒരു ആനിമലിനെ തന്നെ പകുതിയായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, എന്നിട്ട് അത് രണ്ട് സൈഡിലായിട്ട് സ്റ്റിക്ക് ചെയ്താലും മതിയാവും. കുതിര കിട്ടിയില്ലെന്ന് വെച്ച് വിഷമിക്കേണ്ട, ഏതൊരു ആനിമലിനെ വേണമെങ്കിലും എടുത്തു വയ്ക്കാം. ഓരോന്നിനും അതിൻ്റേതായ ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഞാൻ വൈറ്റ് സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കോൺട്രാസ്റ്റ് ആയിട്ട് ഒട്ടിക്കാനായിട്ട്, ആ ഒരു കളേഴ്സിൻ്റെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് ഒട്ടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ബ്ലാക്കിൽ വൈറ്റും വൈറ്റിൽ ബ്ലാക്കും, അതായിരിക്കും കൂടുതൽ ഭംഗി. ഇപ്പം ഇങ്ങനെ രണ്ട് കളറിൽ മിക്സ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും. ഇപ്പം മൊത്തത്തിൽ വൈറ്റ് അടിച്ചാലും മതിയോ, അല്ലെങ്കിൽ ബ്ലാക്ക് അടിച്ചാലും മതിയോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. വേണമെങ്കിൽ ഒരു സൈഡിൽ കുതിര ഒട്ടിച്ചാലും മതിയോ. കുതിര തന്നെ വേണമെന്നില്ല, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലവേഴ്സൊക്കെ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നല്ല ഭംഗിയായിരിക്കും, നല്ല കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള കളേഴ്സിൽ ചെയ്താൽ മതി. ഈ ഒരു പാറ്റേൺ വളരെ നല്ലതാണ്, നമുക്ക് ടൈൽസിലൊക്കെ സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും. ടൈൽസിലോ പിന്നെ അത് ക്യാൻവാസിലോ ഗ്ലാസിലോ ഒക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് പഴയ പ്ലാസ്റ്റിക് പ്ലേറ്റ്സ് ഒക്കെ ഉണ്ടാവില്ലേ, കളറൊക്കെ ഫെയ്ഡായിട്ടുള്ള, അതിൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. വെറുതെ എടുത്ത് കളയണ്ട, അത് വഴി വീട്ടിലൊക്കെ എന്താ പൊടി പിടിച്ചിരിപ്പുണ്ടാവും അല്ലേ. അതെടുക്കുക, നല്ല കളർഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്യുക. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ സാധനമൊക്കെ വാങ്ങുമ്പോൾ ചണം കിട്ടില്ലേ, ചണം കൊണ്ടും നമുക്കിത് ചെയ്യാൻ പറ്റും. കട്ടിയുള്ള നൂല് ഏതുകൊണ്ടും ചെയ്യാൻ പറ്റും. ഇതൊന്നും ഇല്ലെങ്കിലും 3D ഔട്ട്ലൈനേഴ്സ്, ഞാൻ പറഞ്ഞില്ലേ 3D ഔട്ട്ലൈനേഴ്സ് വെച്ചും ഇതുപോലെ വരച്ചെടുത്താലും മതിയാവും. അപ്പോൾ ഇത്രയും പണി തന്നെ ഉണ്ടാവില്ല, നമ്മൾ തന്നെ വരയ്ക്കുകയല്ലേ, ഒട്ടിക്കേണ്ട കാര്യമൊന്നും അതിനകത്ത് വരുന്നില്ലല്ലോ. നമ്മൾ തന്നെ ഈ ഒരു പാറ്റേൺ മനസ്സിൽ വിചാരിച്ച് അങ്ങ് വരച്ചാൽ മതി. ലൈൻ ബൈ ലൈനായിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. എങ്ങനെ വരച്ചാലും ഈ ഒരു ഡിസൈന് നല്ലൊരു ഭംഗി ഉണ്ടാവും. ഒരു യുണീക്ക് ഡിസൈനാണ്, എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു ഡിസൈനാണ്. ഞാൻ പല സർഫസിലും ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ട്, വളരെയധികം ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ. ഇതാണ് ഒരു ഫൈനൽ പ്രോഡക്റ്റ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഒരു സൈഡിൽ ഞാൻ CD കട്ട് ചെയ്ത് ഒട്ടിച്ചേക്കുവാണ്, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി CD കട്ട് ചെയ്യുന്നത്, നിങ്ങളൊന്ന് കട്ട് ചെയ്ത് നോക്കൂ. ഒരു സൈഡിൽ ഞാൻ പേൾസ് ആണ് യൂസ് ചെയ്തത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ ബ്യൂട്ടിഫൈ ചെയ്തെടുക്കാൻ പറ്റും, നമ്മുടെ മനോധർമ്മം അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ബ്യൂട്ടിഫൈ ചെയ്യാം. ഇത് ഞാനൊരു ഹെയർ പിന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതുകൂടി വയ്ക്കുമ്പോൾ വേറെ ലെവലായെന്ന് എനിക്ക് തോന്നി കേട്ടോ. നിങ്ങളും ചെയ്ത് നോക്കൂ, നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നേരിട്ട് കാണാൻ എൻ്റെ മനസ്സിൽ എങ്ങനെയാണോ ഞാൻ ചിന്തിച്ചത് അതുപോലെ തന്നെ വന്നു കേട്ടോ. ശരിക്കും നല്ല ഭംഗിയുണ്ട്, ഒന്ന് ചെയ്ത് നോക്കൂ. കുതിരയില്ലാന്ന് കരുതി ചെയ്ത് നോക്കണ്ട, നോക്കാതിരിക്കണ്ട, സോറി, ചെയ്ത് നോക്കാതിരിക്കരുത്, ചെയ്ത് നോക്കണം. നല്ല പാറ്റേൺ ആണ്, ഏത് സർഫസിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇപ്പം ഡ്രസ്സിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം 3D ഔട്ട്ലൈനേഴ്സും വാങ്ങാൻ കാശില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ആക്രിലിക് പെയിൻറ് തന്നെ യൂസ് ചെയ്ത് വരയ്ക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിലാണ് റെഡി. ഇഷ്ടമായോ? എല്ലാവരും ചെയ്ത് നോക്കണം. ഇതിലും നല്ലൊരു വീഡിയോ ആയി പുതിയ എപ്പിസോഡിൽ കാണാം. നന്ദി.